നമസ്കാരം, ഞാൻ ആതിരാസ് ക്രോപ്പിംഗ് ഗ്രോത്ത് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസംബ്ലി അറ്റൻഷൻ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ വീട്ടിലിവിടെ ഡാഡിക്ക് ആടുകളുണ്ട്. അപ്പൊ ആടും അതിന്റെ പരിപാലന രീതിയും ഏതെല്ലാം ഇനങ്ങളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ അച്ഛാ, എത്ര കാലായി ആട് വളർത്തൽ തുടങ്ങിയിട്ട്? 8 കൊല്ലായി. ഏതിന് ആടുകളാണ് ഇവിടെ കൂടുതലായിട്ടും കൊണ്ടുവരുന്നത്? കാര്യമായിട്ട് കൊണ്ടുവരുന്നത് ആട് സിലോഹി, അതൊക്കെയാണ് കൊണ്ടുവരുന്നത്. പേര് കൊണ്ടുവരില്ല. ഒറിജിനൽ വീട്ടിൽ കൊണ്ടുവരും. ഒറിജിനൽ ഇല്ല. ഒറിജിനൽ ആയാലും അതിന് അസുഖം കൂടുതൽ. ഒറിജിനൽ ഒന്നും കൊണ്ടുവരില്ല. പിന്നെ നാടൻ മലബാറി സൈസ് അതാകുമ്പോൾ ഒന്നും പേടിക്കാനുമില്ല. പക്ഷെ അതിന് കുട്ടികൾ വലിപ്പം ഉണ്ടാവില്ല. നമുക്ക് ലാഭം കുറയും. വീട്ടിലാകുമ്പോൾ കുട്ടികൾ വലിപ്പം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വലുതായി വിറ്റ് നമുക്ക് കാശാക്കാം. അങ്ങനെയുണ്ട് വീട്ടിലിനുള്ള വെച്ചത്. ഞാൻ പേരിക്കും അറിയാമാതിരി. നാടനാകുമ്പോൾ കുട്ടികൾ ഇതേമാതിരി ചെറുതായിട്ടേക്കും നമുക്ക് ലാഭം കിട്ടുക. നമ്മൾ ഏതായാലും ഈ ഇതിലേക്ക് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് ലാഭം വേണമല്ലോ. ലാഭമില്ലാത്ത ബിസിനസ് തുടങ്ങണ്ടല്ലോ. അപ്പം വീട്ടിൽ കിലോയി, പിന്നെ ജമനാപ്യാരി, അതൊന്നും കിലോയി ഒറിജിനല്. ബാക്കി വീട്ടിലൊന്നും ഒറിജിനല്ല. ക്രോസ് ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് നാട്ടിലത്തെ ആ ഇതിന് ഇതാകുള്ളൂ. ഏത് കാലാവസ്ഥയ്ക്ക് ഒറിജിനലാകുമ്പോൾ എങ്ങനെ തീറ്റക്രമൊക്കെ എങ്ങനെയാ വരുന്നത്? തീറ്റക്രമം ഞാൻ രാവിലെ എണീറ്റാ കൂട്ടുന്നത് കഴിച്ച് പുറത്തെടുക്കും 6 മണിക്ക്. അപ്പൊ ആടിന്റെ റെസ്റ്റ് ഹൗസ് പകല് കിട്ടണ സ്ഥലം. അപ്പൊ വെയിലില്ല, മഴയില്ല. അപ്പൊ ഇവിടെ കെട്ടി തീറ്റ കൊടുക്കും. ഇല കൊടുക്കും. അധികം ഇല കൊടുക്കുന്നത്. പിന്നെ പുല്ല് കൊടുക്കും. പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, അത് രണ്ടേ കൊടുക്കണം. മറ്റേ ഓക്കിയൊന്നും കൊടുക്കില്ല. ഇങ്ങനെ ആടിനോടൊരു ഇഷ്ടം തോന്നാനുള്ള ഒരു കാരണം എന്താ? അത് ഈ ജന്തുക്കളോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാത്തിനോടും. ആട്, പല്ലി, അങ്ങനത്തേനോടൊക്കെ ഭയങ്കര ചെറുപ്പത്തില് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാടാക്കിയത് എന്ന് പറഞ്ഞാല് അങ്ങനെ കൊണ്ടു നടക്കാനുള്ള എളുപ്പം. പിന്നെ വേറെ ഒന്നുള്ളത്, ആടിനെ കെട്ടുമ്പോ നായക്കളെ പേടി. നമ്മളെവിടെയും കെട്ടിട്ട് പോന്നാൽ പിന്നെ കയറായിട്ട് വരും. ആ ഒരു ബുദ്ധിമുട്ട്. പുല്ലരിഞ്ഞ് ആടിനെ കെട്ടിട്ട് ഇവിടെ കൊടുക്കുക. പിന്നെ നമ്മൾ തീറ്റ കൊണ്ടുപോകും. ഒരു നേരം പോയി. അപ്പൊ ഞാൻ ഉച്ചക്ക് ശേഷം തീറ്റ കൊണ്ടുപോകും. രാവിലെ ഇവിടെ പുല്ലിട്ട് കൊടുക്കും, ഇലയും കൊടുക്കും. പിന്നെ ആട് പ്രസവിച്ചു കഴിഞ്ഞാല് എത്ര കാലം കുഞ്ഞിന് പാല് കൊടുക്കേണ്ടി വരും? അത് ഈ ആടിന്റെ ജാതിക്കനുസരിച്ച്. ചില ആട് പെട്ടെന്ന് ഈറ്റാവും. അപ്പൊ ഒരു 3 മാസം 4 മാസം കുട്ടിക്ക് പാൽ കിട്ടും. ചില സിലോയി എന്ന് പറഞ്ഞാൽ കുറച്ച് താമസം ഉണ്ടാവും. അപ്പൊ കുട്ടിക്ക് കുറെ ടൈം പാൽ കിട്ടും. അപ്പൊ ആ കുട്ടി വലുതാവും ചെയ്യും കൂടുതല്. പിന്നെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് വരുന്ന രോഗങ്ങൾ എന്തൊക്കെ? ശ്രദ്ധക്കുറവെന്ന് പറഞ്ഞാല് ചോറ് അപ്പടി കൊണ്ട് കൊടുത്താല് വയറ് കൂടും. ചോറ് വെള്ളത്തിലിട്ടിട്ട് കൊടുക്കുക. അത് ഫുള്ള് ഒരു നേരം കൊടുക്കരുത്. 2 3 നേരമാക്കി കൊടുക്കുക. ഡോക്ടർമാര് പറയുന്നത് ചോറും കഞ്ഞിയും കൊടുക്കാൻ പാടില്ല. നമ്മള് നാട്ടിൻ പുറത്തുള്ളവര് ആ പിണ്ണാക്കില് ആ ചോറിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾ വേഗം വലിപ്പം കൊടുക്കും. പിണ്ണാക്കും ചോറും പാടെ കുഴച്ചിട്ട് കൊടുത്താല് കുട്ടികൾ പെട്ടെന്ന് വലിപ്പം. പക്ഷെ ഡോക്ടർമാര് അത് സമ്മതിക്കില്ല. ചോറ് കൊടുക്കാൻ പറ്റില്ല. ആ രോഗം അത് ശ്രദ്ധിക്കാഞ്ഞാൽ കുളമ്പ് രോഗം ചളിയിലായ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് കുളമ്പ് ചെയ്യും. ആ 2 രോഗം കാര്യമായിട്ട് വരും. ചോറ് വെള്ളത്തിലിട്ട് അവിടെ വീട്ടൊക്കെ ശ്രദ്ധിക്കാത്ത കുഴപ്പം. ആടുണ്ടായ ആടിന്റെ ദിവസത്തെ ഒരു ഇതിങ്ങനെ നോക്കിയാൽ നമുക്കറിയാം ആടിന് എന്തൊക്കെ പോരായി, എന്തൊക്കെ അസുഖം ഒരാൾ കാണുന്നുണ്ട്. അതപ്പം തന്നെ നമ്മളെ നാടൻ ചികിത്സകൾ ചെയ്തു കൊടുക്കുക. ആര്യപ്പൻ്റെ എല്ലാം മെയിനായിട്ട് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് ഒരു വയറ് വീർക്കോ അവിടെ വീക്കോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പനി വരുന്നുണ്ടോ നോക്കുക. മഴ കൊള്ളിക്കരുത്. വല്ലാതെ മഴ കൊണ്ടാകുമ്പോഴമാതിരി ജലദോഷം അവർക്കും വരും. കൂടുതലുള്ള അല്ലാത്ത രോഗം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല.
എൻ്റെ അടുത്ത് വന്ന് ഇതെൻ്റെ അടുത്ത് പല സൈസ് ആട് വന്നിട്ടുണ്ട്. ബീറ്റിൽ വന്നിട്ടുണ്ട്, സിലോയി വന്നിട്ടുണ്ട്, അങ്ങനെ പേര് കിട്ടില്ല, യമുനപ്പേര് വരുന്നുണ്ട്. അതൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഇത്രേ ഉള്ളൂ. ഇത് മലബാറി. ആ ഇതാ അതിന്റെ കുട്ടിയാണത്. ഇത് കണ്ടോ. പാല് കൂടുതൽ കാണുന്നത് സിലോയിക്ക. അതിന് ഇഷ്ടം പോലെ പാല് കിട്ടും. നമ്മൾ എത്ര തീറ്റ കൊടുക്കണോ അത്ര പാല്. നല്ല കുട്ടികളെ കിട്ടും. പിന്നെ കാണാനും സ്റ്റൈല. ജമുനപ്യാരിയും മറ്റേ ബീറ്റലും അത് രണ്ടും ചെയ്തു. ബീറ്റില് കറുപ്പ് സൈസില് വെള്ളാരം കണ്ണായിട്ട് കണ്ണുമ്പോ പുള്ളിന്റെ അതാ ഒറിജിനൽ. വെള്ളാരം കണ്ണായിട്ട് പുള്ളിയുള്ളത് അതാണ് ഒറിജിനൽ. അത് നമുക്ക് നടക്കില്ല. നമ്മളെ ഈ പടു തീറ്റയും പുള്ളി കെട്ടലും അപ്പൊ അതിന്റെ സംഘടനുണ്ട്. വാഴന്റെ ഇല വല്ലാതെ കൊടുക്കാൻ പാടില്ല. ആ വാഴന്റെ സൈഡിലുള്ള ആര് അവർക്ക് കേടാണ്. അപ്പൊ വാഴന്റെ ഇല കൊടുക്കരുത്. കൂടുതൽ കാണുന്നത് സിലോയിക്ക. എത്ര പാല് കിട്ടും? അതിന് ഇഷ്ടം പോലെ പാല് കിട്ടും. നമ്മൾ എത്ര തീറ്റ കൊടുക്കണോ അത്ര പാല്. നല്ല കുട്ടികളെ കിട്ടും. പിന്നെ കാണാനും സ്റ്റൈല. അവരുടെയും പുല്ലും തന്നെയല്ല അവരുടെ തീറ്റ. വാഴന്റെ ഇല വല്ലാതെ കൊടുക്കാൻ പാടില്ല. ആ വാഴന്റെ സൈഡിലുള്ള ആര് അവർക്ക് കേടാണ്. അപ്പൊ വാഴന്റെ ഇല കൊടുക്കരുത്. വാഴന്റെ ഇല കൊടുക്കാൻ പാടില്ല. പിന്നെ വാഴന്റെ ഇല പശുവിനും കൊടുക്കാൻ പാടില്ല. ഒന്നിനും കൊടുക്കാൻ പാടില്ല. ആ ആര് കേടാ വാഴന്റെ ഇല. എല്ലാരും വാഴന്റെ പിണ്ണാക്ക് മെയിനായിട്ട് കൊടുക്കുക. നല്ല കലക്കായി ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. തേങ്ങാ പിണ്ണാക്ക്, കള്ള പിണ്ണാക്കും. ഈ വേണമെങ്കിൽ കുറച്ച് കഞ്ഞി വെച്ചിട്ട് 1 ലിറ്റർ കൊടുക്കുക. അപ്പം വല്ലാതെ രസിക്കില്ല. അത്രയൊക്കെ തന്നെ കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ കൊടുക്കരുത്. പുല്ല് അത്രയും കൊടുക്കുക, ഇല അത്രയും കൊടുക്കുക. പിന്നെ പ്രസവത്തിന് ശേഷം വരുന്ന പരിപാലനമൊക്കെ എങ്ങനെയാ വരുന്നത്? പ്രസവത്തിന് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെ പറ്റി എനിക്ക് പ്രസവിച്ചാൽ പിണ്ണാക്ക് കൊടുക്കരുത്. 2 ദിവസം പിണ്ണാക്കിൽ എണ്ണ മേലുണ്ട്, അത് കൊടുക്കാൻ പാടില്ല. അത് ചൂടുവെള്ളം കഞ്ഞി ലൈറ്റായിട്ട് കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം ലൈറ്റായിട്ട് ചെറിയ ചൂടോടെ പ്രസവിച്ച് 2 ദിവസം പിണ്ണാക്ക് കൊടുക്കില്ല. പുല്ല് കൊടുക്കും. പിന്നെ അതിനുള്ള മരുന്നും ഭക്ഷണമൊക്കെ മൃഗാശുപത്രിയിൽ നിന്ന് ലഭിക്കാറുണ്ടോ? ഞാൻ മൃഗാശുപത്രിയായിട്ട് ബന്ധപ്പെടാറില്ല. അതെന്താ? കാരണം ഞാൻ മെഡിക്കൽ ഇറ്റിങ് കൊടുക്കാറില്ല. ഞാൻ അധികം ആര്യപ്പില്ലല്ല, നാച്ചുറൽ ആയിട്ട് അതാ കൊടുക്കുക. മറ്റത് എല്ലാരും പറയും അതിനെ ഇര വെക്കണം, അതാക്കണം. ആ ടൈം ആകുമ്പോ ഞാൻ ആര്യപ്പില്ലല്ല കൊടുക്കും. അപ്പൊ അവർക്ക് ക്ഷീണം കൊടുങ്ങൂല. അപ്പൊ അത് മെഡിക്കല് എന്താ പറയാ, വലിയ അസുഖമൊക്കെ വരികയാണെങ്കിൽ, പെട്ടെന്ന് വല്ല അസുഖമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ മുറിവ് പറ്റുക, കാലൊടിയ, അപ്പൊ പിന്നെ ഇതിന്റെ മുന്നത്തെ ഒരുപാട് മൃഗങ്ങളെ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അതൊക്കെ വെച്ചിട്ട് പുതിയ കർഷകരോട്, പുതുതായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നവരോട് എന്താണ് പറയാനുള്ളത്? പുതിയ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതോടെ ആടാണ് ഏറ്റവും ലാഭം. ആടാണ് ലാഭകരം. കാരണം അതിപ്പോ ഒരു 4 ആട് വാങ്ങിയാല് ഒരു കൊല്ലം കൊണ്ട് എങ്ങനെയായാലും 8-9 കുട്ടികൾ. പിന്നത്തെ കൊല്ലം ആ കുട്ടികളെ പ്രസവിച്ച് അങ്ങനെ ആയിട്ട് നമുക്ക് ഇങ്ങനെ പെരുകി. അപ്പൊ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ വിൽക്കും ചെയ്യുക, ഇല്ലെങ്കിൽ അതെല്ലാം ഇങ്ങനെ പെരുകി കുറെ കഴിയുമ്പോൾ വിൽക്കുക. നല്ലൊരു വരുമാനമായി. മറ്റുള്ള കൃഷികളൊക്കെ ചെയ്തതിൽ നിന്നും ഒരു ലാഭം ആടാ. പിന്നെ പുതിയതായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നവര് ഇറങ്ങണം, ധൈര്യമായിട്ട് ഇറങ്ങാം. കൂടുതൽ ധൈര്യം. കാരണം ആടിനെ എവിടെയും കെട്ടിട്ട് പോകരുത്. കാലുമ കയറി ചുറ്റാൻ പാടില്ല. കെട്ടിട്ട് നമ്മൾ നോക്കാതെ വന്നാല് കാലുമ കയറിയിട്ട് ഇതെപ്പോഴും ഇങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞുകൊണ്ട് വെക്കുക. അപ്പൊ ആ കാലുമ കയറിയിട്ട് അവിടെ ഒടിഞ്ഞു പോകും. അപ്പൊ എപ്പോഴും കൂടെ ശ്രദ്ധിക്കണം. കെട്ടിട്ടാലും പിന്നെ പോയി വെക്കാതെ, കെട്ടിട്ടാലും ഇടക്കൊന്ന് പോയി വെക്കുക. കാലുമ കയറുണ്ടെങ്കിൽ ഒഴിവാക്കുക. അല്ലാതെ വൈകുന്നേരം കഴിച്ചുകൊണ്ട് വരുന്ന പരിപാടി നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് മെയിനായിട്ട്. കയറ് കാലുമ്പിൽ തിരിഞ്ഞിട്ട് കാലുകൂടെ കുറെ ആടുകളെ കാലൊക്കെ മുങ്ങി വെക്കും. അതുകൊണ്ട് ഇക്ക വന്നിട്ടില്ല. ഞാനെപ്പോഴും കൂടുതലുണ്ട്. ഭയങ്കര സ്നേഹാണല്ലേ? ഭയങ്കര സ്നേഹം. അത് ഒരു ദിവസം ഞാൻ കൊണ്ടുവന്ന് അന്ന് തന്നെ കരച്ചിൽ തുടങ്ങി.
ഭയങ്കര സ്നേഹം. അത്ര സ്നേഹം ഒന്നുമില്ല. പിന്നാലെ നടന്നോളൂ. നമ്മളെവിടെ ആക്കിക്കാണെങ്കിൽ നമ്മളെ പിന്നാലെ ഇങ്ങനെ നടന്ന് തിന്നോളും. നമ്മളവിടെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നടന്ന് നിൽക്കും. അതൊക്കെ ഉണ്ട് ആടിന്റെ. സാധു ജീവിയാ, പാവം ജീവി. നമ്മളതിനെ അടിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. സാധുവാ. പിന്നെ മാസത്തിലൊരിക്കൽ 2 ആഴ്ച കൂടുമ്പോ ഒന്ന് കുളിപ്പിക്കുക. എന്നും വൃത്തി വേണം. അത് കെട്ടുന്ന സ്ഥലവും വൃത്തി വേണം. കുളമ്പ് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ചളിയിലൊക്കെ കെട്ടി ഒറ്റ ദിവസം കൊണ്ട് കുളമ്പ് നല്ല വൃത്തി. എപ്പോഴും അടിച്ച് വൃത്തിയാക്കി. കുളിപ്പിക്കൽ 2 ആഴ്ച കൂടുമ്പോ 1 മാസത്തിലോ ഒക്കെ കുളിപ്പിക്കാം. അത് നല്ലതാണ്. കാരണം വെച്ചാൽ നമ്മൾ വീടിന്റെ അടുത്താകുമ്പോ ആ മണം ചാക്കാൻ ഇതിന്റെ ഒരു ചൂരുണ്ട്. അപ്പൊ അതിലേക്കാൻ കുളിപ്പിക്കണേ. ആടിനെ എന്നും കുളിപ്പിക്കാൻ പാടില്ല. ആടിന് അങ്ങനെ ഉണ്ട്. തണുപ്പ് അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കൊണ്ടുനടക്കണം. അല്ലാതെ ആട് 10 വാങ്ങിയാണ്ട് എവിടെ ഇട്ട് വെച്ചാല് ലാഭം ഉണ്ടാവില്ല. പണിയില്ലാത്തവന് ഇത് ഒന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നാൽ പെട്ട് അങ്ങനെ ആയിട്ട് കൊണ്ടുനടക്കണം. നല്ലോ ശ്രദ്ധിക്കുക. അപ്പൊ നല്ലൊരു വരുമാനമാണ്. അതാണ് ഇതിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ കേട്ടല്ലോ, നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. എല്ലാവരും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി വരാനാണ്, പുതുതലമുറയോട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഡാഡി പറയുന്നത്. എല്ലാവരും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി വരിക, കൃഷി ചെയ്യുക, സന്തോഷമായിട്ട് ഇരിക്കുക.